ഹായ് ഡിയർ ഫ്രണ്ട്സ്, പി എസ് സി എക്സാം എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളെയും ടാലന്റ് അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം ചെയ്യും. ഞാൻ വിധു, ഞാൻ കൈകാര്യം ചെയ്യുന്ന സബ്ജക്ട് ഫിസിക്സ് ആണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഫിസിക്സിലെ ശബ്ദം എന്ന ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ശബ്ദം എന്ന ടോപ്പിക്കിന്റെ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ആ ചാനലിൽ പോയിട്ട് ഫിസിക്സിലെ ശബ്ദം എന്ന ടോപ്പിക്ക് നിങ്ങൾ നോക്കുക. അപ്പൊ അതിന്റെ ഫസ്റ്റ് പാർട്ട് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം മാത്രം നിങ്ങൾ ഈ സെക്കൻഡ് പാർട്ടിലേക്ക് വരിക. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് ശബ്ദ സവിശേഷതകളാണ്. അപ്പൊ ആദ്യം നമ്മൾ പരിചയപ്പെടാൻ, ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ശബ്ദ സവിശേഷതകളാണ്. ശബ്ദ സവിശേഷതകൾ, അപ്പൊ ശബ്ദത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് സവിശേഷതകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ശബ്ദ സവിശേഷതകൾ എന്തൊക്കെയാണ്? ശബ്ദത്തിന്റെ സവിശേഷതകൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ സവിശേഷത അറിയപ്പെടുന്ന പേരാണ് പിച്ച് എന്ന് ഇംഗ്ലീഷിൽ പറയും. മലയാളത്തില് ശ്രുതി എന്ന് വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ സ്ഥായി എന്ന് വിളിക്കാറുണ്ട്. മലയാളത്തിൽ വിളിക്കുന്ന പേര് ശ്രുതി എന്ന് വിളിക്കാറുണ്ട്, അഥവാ സ്ഥായി എന്ന് വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ വിളിക്കുന്ന പേര് പിച്ച് എന്നാണ്. ഇംഗ്ലീഷിൽ വിളിക്കുന്ന പേര് എന്താന്ന് ചോദിക്കുമ്പോൾ പിച്ച് എന്ന് ഇംഗ്ലീഷിൽ വിളിക്കാറുണ്ട്. അപ്പൊ ഇയാളെയാണ് നമ്മൾ ഇന്ന് ആദ്യം പരിചയപ്പെടാൻ പോകുന്നത്. എന്താണ് പിച്ച് എന്നാണ് നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത്. എന്താണ് ശ്രുതി, അല്ലെങ്കിൽ എന്താണ് സ്ഥായി, അല്ലെങ്കിൽ എന്താണ് പിച്ച് എന്നാണ് നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ എന്താണ് ശ്രുതി എന്ന് പറയുന്നത്? നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിന് ഒരു കൂർമതയുണ്ട്. അതായത് ഈ ശബ്ദത്തിന് നമ്മുടെ ചെവിയിലേക്കൊക്കെ തുളച്ച് കയറുവാൻ ഒരു കഴിവുണ്ട്. നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിന്റെ ഈ കൂർമതയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ശ്രുതി അഥവാ സ്ഥായി എന്ന് വിളിക്കുന്നത്. നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിന്റെ കൂർമത, നമ്മുടെ ചെവിയിലേക്കൊക്കെ തുളച്ചു കയറാൻ ഇവനൊരു കഴിവുണ്ട്. ഈ കൂർമതയെ നമ്മൾ ഏത് പേരിട്ട് വിളിക്കുന്നു? ശ്രുതി അഥവാ സ്ഥായി, അല്ലെങ്കിൽ പിച്ച് എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. ഈ ശ്രുതി അഥവാ സ്ഥായി എന്ന് പറയുന്നത് ശബ്ദത്തിന്റെ ആവൃത്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പദമാണ്. ആവൃത്തി എന്ന് പറയുമ്പോൾ ഫ്രീക്വൻസി, ഫ്രീക്വൻസിയുടെ യൂണിറ്റ് ഒക്കെ എന്താണുള്ളത് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. ഫ്രീക്വൻസിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് ഹെർട്സ് ആണ്. അപ്പൊ ശബ്ദത്തിന്റെ ശ്രുതി എന്നത് ശബ്ദത്തിന്റെ ആവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പദമാണ്. എങ്ങനെയാണ് ആവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? നമുക്ക് പറയാൻ സാധിക്കും, ആവൃത്തി കൂടുതലാണെങ്കിൽ, ആവൃത്തി അഥവാ ഫ്രീക്വൻസി ആവൃത്തി കൂടുതലാണെങ്കിൽ നമ്മൾ പറയും ഉയർന്ന ശ്രുതിയുള്ള ശബ്ദം ഹൈ പിച്ച് സൗണ്ട് എന്ന് പറയും. ആവൃത്തി കൂടുതലാണെങ്കിൽ ഹൈ പിച്ച് സൗണ്ട് എന്ന് പറയും. ഹൈ പിച്ച് സൗണ്ട് എന്ന് പറയും ഉയർന്ന ശ്രുതിയുള്ള ശബ്ദം. അതേ സമയത്ത് ആവൃത്തി കുറവാണെങ്കിൽ, ആവൃത്തി അഥവാ ഫ്രീക്വൻസി കുറവാണെങ്കിൽ നമ്മൾ പറയും ലോ പിച്ച് സൗണ്ട്, താഴ്ന്ന ശ്രുതിയുള്ള ശബ്ദം എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ ആവൃത്തി കൂടിയ ശബ്ദത്തെ നമ്മൾ ഹൈ പിച്ച് സൗണ്ട് എന്ന് വിളിക്കും, ആവൃത്തി കുറഞ്ഞ ശബ്ദത്തെ നമ്മൾ ലോ പിച്ച് സൗണ്ട് എന്ന് വിളിക്കാറുണ്ട്. ആവൃത്തി കൂടിയതിനെ ഹൈ പിച്ച് എന്ന് വിളിക്കാറുണ്ട്, ആവൃത്തി കുറഞ്ഞതിനെ ഏത് പേരിട്ട് വിളിക്കാറുണ്ട്? ലോ പിച്ച് എന്ന് വിളിക്കാറുണ്ട്. ഈ ആവൃത്തി കൂടിയ ഹൈ പിച്ച് ശബ്ദങ്ങൾ ചെവിയിലേക്ക് തുളച്ചു കയറുന്ന ശബ്ദങ്ങളായിരിക്കും. ആവൃത്തി കൂടിയ ഹൈ പിച്ച് ശബ്ദങ്ങൾ ചെവിയിലേക്ക് തുളച്ചു കയറുന്ന ശബ്ദങ്ങളായിരിക്കും. ഉദാഹരണത്തിന് കുയിലിന്റെ ശബ്ദം, അതുപോലെ ചീവീടിന്റെ ശബ്ദം, സ്ത്രീകളുടെ ശബ്ദം, സ്ത്രീകളുടെ ശബ്ദം, കുട്ടികൾ കരയുമ്പോഴുണ്ടാകുന്ന ശബ്ദം, ഗ്ലാസ് നിലത്ത് വീണുടയുമ്പോഴുണ്ടാകുന്ന ശബ്ദം, വിസിലിന്റെ ശബ്ദം, ഇതൊക്കെ ഹൈ പിച്ച് ശബ്ദങ്ങളാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ചെവിയിലേക്ക് തുളച്ചു കയറുന്നത് പോലെ നമുക്ക് തോന്നും. എന്നാൽ ആവൃത്തി കുറഞ്ഞ ശബ്ദങ്ങൾ ലോ പിച്ച് സൗണ്ട് എന്ന് വിളിക്കുന്നു. ആ ലോ പിച്ച് ശബ്ദങ്ങൾ ചെവിയിലേക്ക് തുളച്ചു കയറാത്ത ശബ്ദങ്ങളാണ്. ഉദാഹരണത്തിന് പുരുഷന്മാരുടെ ശബ്ദം, പശുവിന്റെ ശബ്ദം, തവളയുടെ ശബ്ദം, ഇടിനാദം, തുളച്ചു കയറ്റമില്ല കേട്ടോ, മുഴക്കമൊക്കെ കൂടുതലായിരിക്കും. ഇടിനാദം, തുളച്ചു കയറ്റം കാണത്തില്ല അവിടെ. ഇടിനാദം, ഡ്രംസിന്റെ ശബ്ദം, സിംഹഗർജനം, ഇതൊക്കെ ചെവിയിലേക്ക് തുളച്ചു കയറാത്ത ശബ്ദങ്ങളാണ്. ഇതിന്റെയൊക്കെ ആവൃത്തി കുറവാണ്. നമ്മൾ ഇതിനെയാണ് ഏത് പേരിട്ട് വിളിക്കുന്നത്? ലോ പിച്ച് ശബ്ദങ്ങൾ അഥവാ താഴ്ന്ന ശ്രുതിയുള്ള ശബ്ദങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിന് നമ്മുടെ ചെവിയിലേക്ക് തുളച്ചു കയറുവാൻ ഒരു കഴിവുണ്ട്. ആ തുളച്ചു കയറുവാനുള്ള കഴിവിനെ നമ്മൾ ഏത് പേരിട്ട് വിളിക്കുന്നു? ശ്രുതി അഥവാ സ്ഥായി എന്ന് വിളിക്കുന്നു. ആ കൂർമതയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ശ്രുതി അഥവാ സ്ഥായി. ശബ്ദത്തിന്റെ ഒന്നാമത്തെ സവിശേഷതയായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് അത് തന്നെയാണ്, ശ്രുതി അഥവാ സ്ഥായി.
Then ഈ ശ്രുതി അഥവാ സ്ഥായി എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ആവൃത്തി അഥവാ ഫ്രീക്വൻസിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ് ബന്ധം എന്ന് ചോദിക്കുമ്പോൾ ആവൃത്തി കൂടുതലാണെങ്കിൽ നമ്മൾ പറയും ഹൈ പിച്ച് ശബ്ദം എന്ന് പറയും ആവൃത്തി കുറവാണെങ്കിൽ നമ്മൾ ഏത് പേര് വിളിക്കും ലോ പിച്ച് ശബ്ദം എന്ന് വിളിക്കും ആവൃത്തി കൂടിയ ഹൈ പിച്ച് ശബ്ദങ്ങൾ ചെവിയിലേക്ക് തുളച്ചു കയറുന്ന ശബ്ദങ്ങളായിരിക്കും ആവൃത്തി കൂടിയ ഹൈ പിച്ച് ശബ്ദങ്ങൾ ചെവിയിലേക്ക് തുളച്ചു കയറുന്ന ശബ്ദങ്ങളായിരിക്കും ഓക്കേ ബട്ട് ആവൃത്തി കുറഞ്ഞ ലോ പിച്ച് ശബ്ദമാണെങ്കിൽ അങ്ങനെ തുളച്ചു കയറ്റമൊക്കെ കുറവാണ് അത്തരം ശബ്ദങ്ങൾക്ക് ഇനി ഈ ലോ പിച്ച് ശബ്ദങ്ങളുടെ കൂട്ടത്തെ നമ്മൾ വിളിക്കുന്ന ഒരു പേരുണ്ട് ലോ പിച്ച് ശബ്ദങ്ങളുടെ കൂട്ടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബേസ് ലോ പിച്ച് ശബ്ദങ്ങളുടെ കൂട്ടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ന് പറഞ്ഞത് ബേസ് അതേസമയത്ത് ഹൈ പിച്ച് ശബ്ദങ്ങളുടെ കൂട്ടത്തെ നമ്മൾ ഏത് പേര് വിളിക്കും ട്രബിൾ എന്ന് വിളിക്കും ബേസ് ഓർ ബാസ് എന്നായിരിക്കും എഴുതുന്നത് പക്ഷെ ഉച്ചാരണം ബേസ് എന്നാണ് ബേസ് ആൻഡ് ട്രബിൾ അത് നിങ്ങൾ കേട്ടിട്ടുള്ളതാണ് നമ്മൾ സ്പീക്കർ ഒക്കെ ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ ചെക്ക് ചെയ്യുന്ന രണ്ട് സംഭവങ്ങളാണ് ബേസും ട്രബിളും അപ്പൊ താഴ്ന്ന ശ്രുതിയുള്ള ശബ്ദങ്ങളുടെ കൂട്ടത്തെയാണ് നമ്മൾ ഏത് പേര് വിളിക്കുന്നത് ബേസ് എന്ന് വിളിക്കുന്നത് ഉയർന്ന ശ്രുതിയുള്ള ശബ്ദങ്ങളുടെ കൂട്ടത്തെയാണ് ഏത് പേര് വിളിക്കുന്നത് ട്രബിൾ എന്ന് വിളിക്കുന്നത് അപ്പൊ ഇതാണ് ശബ്ദത്തിന്റെ ശ്രുതി അഥവാ സ്ഥായി എന്ന് പറയുന്ന സവിശേഷത ദെൻ രണ്ടാമത്തെ ശബ്ദ സവിശേഷതയിലേക്ക് വരുന്നു രണ്ടാമത്തെ സവിശേഷത വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പി എസ് സി ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളതാണ് ഇതിന്റെ പേര് ഉച്ചത എന്നാണ് ഉച്ചത ഇംഗ്ലീഷില് ലൗഡ്നസ് എന്ന് വിളിക്കും ഇംഗ്ലീഷിൽ വിളിക്കുന്ന പേരാണ് ലൗഡ്നസ് അപ്പൊ ഉച്ചത അഥവാ ലൗഡ്നസ് അതിനെ കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത് ശബ്ദത്തിന്റെ രണ്ടാമത്തെ സവിശേഷത അറിയപ്പെടുന്ന പേരാണ് ഉച്ചത എന്താണ് ഈ ഉച്ചത എന്ന് പറയുന്നത് ഉച്ചത എന്ന് പറയുമ്പോൾ ഒരു ശബ്ദം ഒരു വ്യക്തിയിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിന്റെ അളവ് ഒരു ശബ്ദം ഒരു വ്യക്തിയിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിന്റെ അളവ് ആ കേൾവി അനുഭവത്തിന്റെ അളവിനെ നമ്മൾ ഏത് പേരിട്ട് വിളിക്കുന്നു ഉച്ചത എന്ന് വിളിക്കുന്നു അപ്പൊ ഒരു ശബ്ദം ഒരു വ്യക്തിയിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിന്റെ അളവ് കേൾവി അനുഭവത്തിന്റെ അളവ് ആ കേൾവി അനുഭവത്തിന്റെ അളവിനെയാണ് നമ്മൾ ഏത് പേരിട്ട് വിളിക്കുന്നത് ഉച്ചത എന്ന് വിളിക്കുന്നത് അഥവാ ലൗഡ്നസ് എന്ന് വിളിക്കുന്നത് ഓക്കെ കേൾവി അനുഭവത്തിന്റെ അളവാണ് ഏതെന്ന് പറയുന്നത് ഉച്ചത തുളച്ചുകയറ്റമല്ല കേൾവി അനുഭവമാണ് ഇതെന്തിനെയൊക്കെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു ശബ്ദത്തിന്റെ ഉച്ചത എന്ന് പറയുന്നത് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു ഒന്ന് ശബ്ദത്തിന്റെ തീവ്രത രണ്ട് ശ്രോതാവിന്റെ ചെവിയുടെ ക്ഷമത കേൾക്കുന്ന ആളുടെ ചെവിയുടെ ക്ഷമത അല്ലേ ശബ്ദ തീവ്രത കൂട്ടുകയാണെങ്കിൽ നിങ്ങളിൽ ഉണ്ടാകുന്ന കേൾവി അനുഭവം കൂടുതലായിരിക്കും നിങ്ങളുടെ ചെവി നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള ക്ഷമതയുള്ള ചെവിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന കേൾവി അനുഭവത്തിന്റെ അളവ് എന്തായിരിക്കും കൂടുതലായിരിക്കും അപ്പൊ ഒരു വ്യക്തിയിൽ ഉണ്ടാക്കുന്ന ഒരു ശബ്ദം ഒരു വ്യക്തിയിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിന്റെ അളവിനെ നമ്മൾ ഏത് പേരിട്ട് വിളിക്കുന്നു ഉച്ചത അഥവാ ലൗഡ്നസ് എന്ന് വിളിക്കുന്നു ഈ കേൾവി അനുഭവത്തിന്റെ അളവ് രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു ഒന്ന് ശബ്ദത്തിന്റെ തീവ്രതയാണ് രണ്ട് കേൾക്കുന്ന ആളുടെ ചെവിയുടെ ക്ഷമതയാണ് എഫിഷ്യൻസിയാണ് ഇനി പി എസ് സി ഒരുപാട് ചോദിച്ചൊരു ചോദ്യമുണ്ട് ഈ ഒരു മേഖലയിൽ നിന്നും പി എസ് സി ഒരുപാട് ചോദിച്ച ചോദ്യം ഉച്ചത അളക്കുന്ന യൂണിറ്റ് ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട് ഉച്ചത അളക്കുന്ന യൂണിറ്റ് ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട് ഉച്ചത അളക്കുന്ന യൂണിറ്റ് ആണ് ഏതെന്ന് പറഞ്ഞത് ഡെസിബൽ ഉച്ചത അളക്കുന്ന യൂണിറ്റ് ആണ് ഏതെന്ന് പറഞ്ഞത് ഡെസിബൽ അലക്സാണ്ടർ ഗ്രഹാംബൽ എന്ന സയന്റിസ്റ്റിനുള്ള ബഹുമാനാർത്ഥമൊക്കെയാണ് നമ്മൾ ഡെസിബൽ എന്ന യൂണിറ്റിലേക്ക് വരുന്നതെന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ഉച്ചതയ്ക്ക് നമ്മൾ ഏത് യൂണിറ്റ് കൊടുക്കുന്നത് ഉച്ചതയ്ക്ക് നമ്മൾ ആക്ച്വലി കൊടുത്ത യൂണിറ്റ് ബെല്ലാണ് അതിന്റെ ചെറിയ രൂപമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ ഡെസി എന്ന് പറഞ്ഞാൽ ചെറുതാണ് അല്ലെ മീറ്ററിന്റെ ചെറിയ രൂപമാണ് സെന്റിമീറ്റർ ഡെസിമീറ്റർ മില്ലിമീറ്റർ എന്നൊക്കെ പറയുന്നത് അതുപോലെ ഡെസിബൽ എന്ന് പറയുന്നത് ബെല്ലിന്റെ ഒരു ചെറിയ രൂപമാണ് അപ്പൊ ഉച്ചത അളക്കുന്ന യൂണിറ്റ് ഏതാന്ന് ചോദിക്കുമ്പോൾ ഉച്ചത അളക്കുന്ന യൂണിറ്റ് ആണ് ഏതെന്ന് പറയുന്നത് ഡെസിബൽ ഇനി ഉച്ചത അളക്കുന്ന ഉപകരണം ഏതാന്ന് ചോദിച്ചാൽ ഡെസിബൽ മീറ്റർ എന്ന് വിളിക്കാം അല്ലെങ്കിൽ സൗണ്ട് ലെവൽ മീറ്റർ എന്ന് വിളിക്കാം ഉച്ചത അളക്കുന്ന ഉപകരണം ഏതാന്ന് ചോദിക്കുമ്പോൾ ഉച്ചത അളക്കുന്ന ഉപകരണത്തിന്റെ പേരാണ് ഒന്നുകിൽ നമുക്ക് ഡെസിബൽ മീറ്റർ എന്ന് വിളിക്കാം അല്ലെങ്കിൽ ഏത് പേര് വിളിക്കാൻ സാധിക്കും സൗണ്ട് ലെവൽ മീറ്റർ എന്ന് വിളിക്കാൻ സാധിക്കും ഉച്ചത അളക്കുന്ന ഉപകരണമാണ് ഡെസിബൽ മീറ്റർ അല്ലെങ്കിൽ സൗണ്ട് ലെവൽ മീറ്റർ ഓക്കെ അപ്പൊ അത് പി എസ് സി ചോദിച്ച ചോദ്യമാണ് ഉച്ചത അളക്കുന്ന യൂണിറ്റ് ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഡെസിബൽ ആണ് ഉച്ചത അളക്കുന്ന ഉപകരണം ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഡെസിബൽ മീറ്റർ അല്ലെങ്കിൽ ഏത് മീറ്റർ എന്ന് പഠിക്കുക സൗണ്ട് ലെവൽ മീറ്റർ ഇത്
ഡെസിബൽ മീറ്റർ അല്ലെങ്കിൽ സൗണ്ട് ലെവൽ മീറ്റർ ഉപയോഗിച്ചാണ് ഉച്ചത അഥവാ ലൗഡ്നെസ് നമ്മൾ അളക്കുന്നത്. ഇനി അതുപോലെ തന്നെ ശബ്ദ മലിനീകരണത്തിന്റെ യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചാലും ശബ്ദ മലിനീകരണത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നതും ഏത് തന്നെയാണ്? ഡെസിബൽ തന്നെയാണ്. മലിനീകരണത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? ഡെസിബൽ. ഡെസിബൽ നമ്മൾ പറയാറുണ്ട്, ശബ്ദ മലിനീകരണം ഡെസിബൽ നമ്മൾ പറയാറുണ്ട്. ശബ്ദ മലിനീകരണത്തിന്റെ യൂണിറ്റ് ഡെസിബൽ നമ്മൾ പറയാറുണ്ട്. എന്നാൽ പി എസ് സി മറ്റൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, മറ്റൊരു എക്സാമിന്, ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് പി എസ് സി ചോദിച്ചിട്ടുണ്ട് മലിനീകരണത്തിന്റെ യൂണിറ്റ് ഏതാന്ന് ചോദിച്ചിട്ടുണ്ട്. മലിനീകരണത്തിന്റെ യൂണിറ്റ് ഏതാന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. മലിനീകരണത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് പാർട്സ് പെർ മില്യൺ ആണ് കേട്ടോ. മലിനീകരണത്തിന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ പാർട്സ് പെർ മില്യൺ ആണ് മലിനീകരണത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പാർട്സ് പെർ മില്യൺ ആണ് പി ടി എം. പാർട്സ് പെർ മില്യൺ ആണ് ആരുടെ യൂണിറ്റ് എന്ന് പറയുന്നത്? മലിനീകരണത്തിന്റെ യൂണിറ്റ്. ഓക്കെ, അപ്പോ ഒരു ശബ്ദം ഒരു വ്യക്തിയിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിന്റെ അളവിനെ നമ്മൾ ഏത് പേരിട്ട് വിളിക്കുന്നു? ഉച്ചത അഥവാ ലൗഡ്നെസ് എന്ന് വിളിക്കുന്നു. ഇത് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഒന്ന്, ശബ്ദത്തിന്റെ തീവ്രത. ഞാൻ കുറച്ചുകൂടെ ഒച്ചത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കേൾവി അനുഭവം ഉണ്ടാകും. അതുപോലെ തന്നെ ചെവിയുടെ ക്ഷമതയും ആശ്രയിച്ചിരിക്കുന്നു. ഉച്ചത ഇളക്കുന്ന യൂണിറ്റ് ഏതാന്ന് ചോദിക്കുമ്പോൾ ഉച്ചത ഇളക്കുന്ന യൂണിറ്റ് ആണ് ഡെസിബൽ. ഉച്ചത ഇളക്കുന്ന ഉപകരണം ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഡെസിബൽ മീറ്റർ അല്ലെങ്കിൽ സൗണ്ട് ലെവൽ മീറ്റർ. ശബ്ദ മലിനീകരണത്തിന്റെ യൂണിറ്റ് നമ്മൾ ഏതിൽ പറയാറുണ്ട്? ഡെസിബലിൽ പറയാറുണ്ട്. 120 ഡെസിബലിൽ കൂടുതൽ ഉച്ചതയൊക്കെ വരുമ്പോൾ നമ്മൾ അതിനെ ശബ്ദ മലിനീകരണത്തിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അപ്പൊ ശബ്ദ മലിനീകരണത്തിന്റെ യൂണിറ്റ് ഏതാന്ന് ചോദിച്ചാൽ ഏത് തന്നെയാണ്? ഡെസിബലിൽ നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ മലിനീകരണത്തിന്റെ യൂണിറ്റ് ഏതാന്ന് ചോദിക്കുമ്പോൾ മലിനീകരണത്തിന്റെ യൂണിറ്റ് ആണ് ഏതെന്ന് പറഞ്ഞത് പാർട്സ് പെർ മില്യൺ ആണ് മലിനീകരണത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. മലിനീകരണത്തിന്റെ യൂണിറ്റ് ആണ് ഏതെന്ന് പറഞ്ഞത് പാർട്സ് പെർ മില്യൺ. ശരി, ഇനി പി എസ് സി വീണ്ടും ഈ ഒരു മേഖലയിൽ നിന്നും വീണ്ടും ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആശുപത്രി പരിസരങ്ങളിൽ രാത്രി അനുവദിച്ചിരിക്കുന്ന ശബ്ദം എത്ര ഡെസിബലിൽ താഴെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആശുപത്രി പരിസരങ്ങളിൽ രാത്രി അനുവദിച്ച ശബ്ദം, രാത്രിയാണേ, ആശുപത്രി പരിസരങ്ങളിൽ രാത്രി അനുവദിച്ച ശബ്ദം എന്ന് പറയുന്നത് 40 ഡെസിബലിൽ താഴെയാണ്. ആശുപത്രി പരിസരങ്ങളിൽ രാത്രി അനുവദിച്ച ശബ്ദം എന്ന് പറയുന്നത് 40 ഡെസിബലിൽ താഴെയാണ്. അപ്പൊ നമുക്ക് ചുറ്റുമുള്ള മേഖലകളെ നമുക്ക് പ്രധാനമായിട്ടും നാലായിട്ട് തരംതിരിക്കാം. ഈ ശബ്ദം എത്രത്തോളം അനുവദിച്ചിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചുറ്റുമുള്ള മേഖലകളെ നമുക്ക് പ്രധാനമായിട്ടും നാലായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാന്ന് ചോദിക്കുമ്പോൾ ആ നാല് മേഖലകൾ ആദ്യത്തത് നമുക്ക് പറയാൻ സാധിക്കും വ്യവസായ മേഖല. രണ്ടാമത്തെ നമ്മൾ പറയുന്നു വാണിജ്യ മേഖല. മൂന്നാമത്തെ നമ്മൾ പറയുകയാണ് പാർപ്പിട മേഖല. നാലാമത്തെ നമ്മൾ പറയുകയാണ് നിശബ്ദ മേഖല. എന്നിങ്ങനെ നമ്മൾ നാലായിട്ട് തരംതിരിക്കുകയാണ്. നമുക്ക് ചുറ്റുമുള്ള മേഖലകളെ നമ്മൾ പ്രധാനമായിട്ടും നാലായിട്ട് തരംതിരിക്കുന്നു. ഓരോ സ്ഥലങ്ങളിലും അനുവദിച്ചിട്ടുള്ള ശബ്ദം പകൽ എത്രയാണ്? ഓരോ സ്ഥലങ്ങളിലും പകൽ എത്രത്തോളം ശബ്ദം അനുവദിച്ചിട്ടുണ്ട്, രാത്രി എത്രത്തോളം ശബ്ദം അനുവദിച്ചിട്ടുണ്ട് നമുക്ക് നോക്കാം. പകൽ എത്രയാണ്, രാത്രി എത്രയാണ്? അനുവദിച്ചിരിക്കുന്ന ശബ്ദം പകൽ എത്രയാണ്, രാത്രി എത്രയാണെന്ന് നമുക്ക് നോക്കാം. പക്ഷേ നിങ്ങൾ വ്യവസായ മേഖലയിലാണുള്ളതെങ്കിൽ പകൽ 75 ഡെസിബൽ ശബ്ദം വരെ ആകാം. രാത്രിയാണെങ്കിൽ എത്ര ഡെസിബലിൽ കൂടാൻ പാടില്ല? 70 ഡെസിബലിൽ കൂടാൻ പാടില്ല. 70 ഡെസിബലിൽ താഴെയായിരിക്കണം. ഇപ്പൊ വ്യവസായ മേഖലയിലാണ് നിങ്ങൾ ഉള്ളത്, ഇൻഡസ്ട്രിയൽ ഏരിയയിലാണെങ്കിൽ പകൽ 75 ഡെസിബൽ വരെ, രാത്രിയാണെങ്കിൽ 70 ഡെസിബൽ വരെ. ഇനി നിങ്ങൾ വാണിജ്യ മേഖലയിലാണ്, കൊമേഴ്ഷ്യൽ ഏരിയയിലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ പകൽ അനുവദിച്ച ശബ്ദം എന്ന് പറയുന്നത് 65 ഡെസിബൽ വരെ, രാത്രിയാണെങ്കിൽ അത് 55 ഡെസിബൽ. ഇനി പാർപ്പിട മേഖലയിലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ പകൽ 55 ഡെസിബൽ വരെ, രാത്രിയാണെങ്കിൽ 45 ഡെസിബൽ വരെ. ഇനി നിങ്ങൾ നിശബ്ദ മേഖലയിലാണുള്ളത്, ഈ നിശബ്ദ മേഖല എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെയാന്ന് ഓർത്തു വെക്കണം. അത് സ്കൂള്, അതുപോലെ തന്നെ ഹോസ്പിറ്റല് കോടതി കോർട്ട് തുടങ്ങിയ
തുടങ്ങിയവയുടെ 100 മീറ്റർ പരിധിയാണ് നമ്മൾ നിശബ്ദ മേഖലയായി കണക്കാക്കുന്നത്. സ്കൂൾ, ഹോസ്പിറ്റൽ, കോടതി ഇതിന്റെയൊക്കെ 100 മീറ്റർ പരിധിയാണ് നമ്മൾ നിശബ്ദ മേഖലയായിട്ട് കണക്കാക്കുന്നത്. അങ്ങനെ ഒരു നിശബ്ദ മേഖലയിലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ പകൽ എത്ര ഡെസിബൽ വരെ ആകാം? പകൽ 50 ഡെസിബൽ വരെ ആകാം. രാത്രിയാണെങ്കിൽ എത്ര ഡെസിബൽ വരെ? 40 ഡെസിബൽ. അപ്പൊ ഇതാണ് പി എസ് സി ചോദിച്ച ചോദ്യം. നിശബ്ദ മേഖലയിൽ നല്ല ചോദിച്ചത് ആശുപത്രി പരിസരങ്ങളിൽ രാത്രി അനുവദിച്ച ശബ്ദം എത്ര ഡെസിബലിൽ താഴെയാണെന്ന് പി എസ് സി ചോദിച്ചു. അതാണ് എത്ര എന്ന് പറഞ്ഞത്? 40 ഡെസിബലിൽ താഴെയാണ്. അപ്പൊ ആശുപത്രി പരിസരങ്ങളിൽ രാത്രി അനുവദിച്ച ശബ്ദം എത്ര ഡെസിബലിൽ താഴെയാണെന്ന് ചോദിക്കുമ്പോൾ 40 ഡെസിബലിൽ താഴെയാണ് ആശുപത്രി പരിസരങ്ങളിൽ രാത്രി അനുവദിച്ചിട്ടുള്ള ശബ്ദം എന്ന് പറയുന്നത്. നോക്കി, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു ഉച്ചത ഇളക്കുന്ന യൂണിറ്റ് ഏതാന്ന് ചോദിക്കുമ്പോൾ ഡെസിബലാണ്. ഉച്ചത ഇളക്കുന്ന ഉപകരണം ഏതാന്ന് ചോദിക്കുമ്പോൾ ഡെസിബൽ മീറ്റർ ആണ്, അല്ലെങ്കിൽ ഏത് മീറ്റർ ആണ് പറയാൻ സാധിക്കും? സൗണ്ട് ലെവൽ മീറ്റർ ആണ്. ശബ്ദ മലിനീകരണത്തിന്റെ യൂണിറ്റും ഡെസിബലിൽ പറയാറുണ്ട്. മലിനീകരണം യൂണിറ്റ് ഏതാന്ന് ചോദിക്കുമ്പോൾ പാർട്സ് പെർ മില്യൺ ആണ്. ഇനി ഓരോ മേഖലകളിലും അനുവദിച്ചിട്ടുള്ള ശബ്ദ പരിധി നമ്മൾ പഠിക്കുകയാണ്. നമുക്ക് ചുറ്റുമുള്ള മേഖലകളെ നാലായിട്ട് തരംതിരിച്ചു. വ്യവസായ മേഖല, വാണിജ്യ മേഖല, പാർപ്പിട മേഖല, നിശബ്ദ മേഖല എന്നിങ്ങനെ നാലായിട്ട് തരംതിരിച്ചിട്ട് ഓരോ മേഖലയിലും പകൽ എത്രത്തോളം ശബ്ദം അനുവദിച്ചിട്ടുണ്ട്, രാത്രി എത്രത്തോളം ശബ്ദം അനുവദിച്ചിട്ടുണ്ട് എന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഏതാണ്ട് 120 ഡെസിബലിൽ കൂടുതൽ ഉച്ചത വരുമ്പോൾ നമ്മൾ അതിനെ ശബ്ദ മലിനീകരണത്തിലൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. അതുകൊണ്ടാണ് മലിനീകരണത്തിന്റെ യൂണിറ്റും ഡെസിബലിൽ പറയാറുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. നെക്സ്റ്റ്, ശബ്ദത്തിന്റെ മൂന്നാമത്തെ സവിശേഷത. ശബ്ദത്തിന്റെ മൂന്നാമത്തെ സവിശേഷതയെ നമ്മൾ വിളിക്കുകയാണ് ഗുണം, ടിമ്പർ അഥവാ ക്വാളിറ്റി എന്ന് വിളിക്കുകയാണ്. ഗുണം ടിമ്പർ, ടി ഐ എം ബി ആർ ഇ ടിമ്പർ ആണ് കേട്ടോ. ടി ഐ ബി ഇ ആർ അല്ല, ടി ഐ എം ബി ആർ ഇ ടിമ്പർ. എന്താണ് ടിമ്പർ അഥവാ ക്വാളിറ്റി എന്ന് പറയുന്ന ശബ്ദ സവിശേഷത? ടിമ്പർ അഥവാ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ, ടിമ്പർ അഥവാ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ വ്യക്തികളുടെയും ശബ്ദത്തെ എന്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്? തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്? തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ വ്യക്തികളുടെയും ശബ്ദത്തെ തിരിച്ചറിയുവാൻ സഹായിക്കുന്ന തരത്തിൽ ശബ്ദത്തിനുള്ള സവിശേഷതയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗുണം അഥവാ ടിമ്പർ അഥവാ ക്വാളിറ്റി എന്ന് നമ്മൾ വിളിക്കുന്നത്. ഓരോ വ്യക്തികളുടെയും ശബ്ദത്തെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നു? തിരിച്ചറിയാൻ സാധിക്കുന്നു. ഇപ്പോൾ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ യേശുദാസിന്റെ ശബ്ദവും അത് കണക്ക് തന്നെ, അല്ലെങ്കിൽ പാട്ടിന് താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ യേശുദാസിന്റെ ശബ്ദവും അതുപോലെ തന്നെ എസ് ജാനകിയുടെ ശബ്ദവും ഒക്കെ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നു? തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. ഓരോ പാട്ടുകാരുടെയും ശബ്ദങ്ങൾ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്? തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ വ്യക്തികളുടെയും ശബ്ദത്തെ തിരിച്ചറിയുവാൻ സഹായിക്കുന്ന തരത്തിൽ ശബ്ദത്തിനുള്ള സവിശേഷത അറിയപ്പെടുന്ന പേരാണ് ഗുണം അഥവാ ടിമ്പർ അഥവാ ക്വാളിറ്റി എന്ന് വിളിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ശബ്ദത്തിന്റെ പ്രതിപതനവുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളാണ്. ശബ്ദത്തിന്റെ റിഫ്ലക്ഷനുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളാണ് നമ്മൾ അടുത്ത് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ ശബ്ദത്തിന്റെ പ്രതിപതനം, ശബ്ദത്തിന്റെ റിഫ്ലക്ഷൻ അല്ലെ, പ്രതിപതനം റിഫ്ലക്ഷനുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഈ പ്രതിപതനം അഥവാ റിഫ്ലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായിട്ടും പരിചയപ്പെടാൻ പോകുന്നത് ഒന്ന് പ്രതിധ്വനി എന്ന് പറയുന്ന ആളെയാണ്. പ്രതിധ്വനി, എക്കോ എന്ന് പറയുന്ന ആളെയാണ്. ദെൻ രണ്ടാമത് അനുരണനം എന്ന് പറയുന്ന ആളെയും നമ്മൾ പരിചയപ്പെടുന്നു. അനുരണനം, റിവർബറേഷൻ. ശേഷം ഈ അനുരണനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ പേരുമായിട്ട് സാദൃശ്യമുള്ള അനുനാദവും നമ്മൾ പരിചയപ്പെടുന്നതാണ്. ഇപ്പൊ പ്രതിപതനവുമായി, ശബ്ദ പ്രതിപതനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആ ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, മനുഷ്യന്റെ ശ്രവണ സ്ഥിരത എന്നത് എന്താണ് എന്ന് മനസ്സിലാക്കിയിരിക്കണം. ശ്രവണ സ്ഥിരത എന്താണ്? ഈ ശ്രവണ സ്ഥിരത എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്ന ശബ്ദം കുറച്ച് സമയം നമ്മുടെ ചെവിയിൽ തന്നെ തങ്ങി നിൽക്കും. നമ്മൾ കേൾക്കുന്ന ശബ്ദം കുറച്ച് സമയം നമ്മുടെ ചെവിയിൽ തന്നെ തങ്ങി നിൽക്കും. അതെത്ര സമയം ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്ന ശബ്ദം ഏതാണ്ട് 1/10 സെക്കൻഡ് സമയത്തേക്ക് നമ്മുടെ ചെവിയിൽ തന്നെ തങ്ങി നിൽക്കും. 1/10 സെക്കൻഡ് സമയത്തേക്ക് നമ്മൾ കേൾക്കുന്ന ശബ്ദം നമ്മുടെ ചെവിയിൽ തന്നെ തങ്ങി നിൽക്കും. നമ്മൾ അതിനെയാണ് ഏത് പേരിട്ട് വിളിക്കുന്നത്? ശ്രവണ സ്ഥിരത എന്ന് വിളിക്കുന്നത്. ശ്രവണ സ്ഥിരത എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്ന ശബ്ദം ഏതാണ്ട് 1/10 സെക്കൻഡ് സമയത്തേക്ക് നമ്മുടെ ചെവിയിൽ തന്നെ തങ്ങി നിൽക്കുന്നു. നമ്മൾ അതിനെയാണ് ഏത് പേരിട്ട് വിളിക്കുന്നത്? ശ്രവണ സ്ഥിരത എന്ന് വിളിക്കുന്നത്. അപ്പൊ ശ്രവണ സ്ഥിരതയുടെ മൂല്യം 1/10 സെക്കൻഡാണ്. ഇതുപോലെ നമ്മളെ തെറ്റിക്കാനായിട്ട് വേറൊരാളുണ്ട് കേട്ടോ, വീക്ഷണ സ്ഥിരത എന്ന് പറയുന്ന വേറൊരാളുണ്ട്. ഇവിടെ വരുന്നതല്ല, അത് കണ്ണുമായി ബന്ധപ്പെടുന്നതാണ്. വീക്ഷണം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, വീക്ഷണ സ്ഥിരത
നമ്മൾ കാണുന്ന കാഴ്ച ഏതാണ്ട് 16/1 സെക്കൻഡ് സമയത്തേക്ക് നമ്മുടെ കണ്ണിൽ തന്നെ തങ്ങി നിൽക്കുന്നു. നമ്മൾ ഇതിനെയാണ് ഏത് പേരിട്ട് വിളിക്കുന്നത്? വീക്ഷണ സ്ഥിരത എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും ഒന്ന് ഓർത്തു വെച്ചിരിക്കണം. മനുഷ്യന്റെ ശ്രവണ സ്ഥിരതയുടെ മൂല്യവും അതിനൊക്കെ എന്റെ വീക്ഷണ സ്ഥിരതയുടെ മൂല്യവും. ശ്രവണ സ്ഥിരതയുടെ മൂല്യം എന്ന് പറയുന്നത് 10/1 സെക്കൻഡാണ്. വീക്ഷണ സ്ഥിരതയുടെ മൂല്യം എത്രാന്ന് ചോദിക്കുമ്പോൾ 16/1 സെക്കൻഡാണ് വീക്ഷണ സ്ഥിരതയുടെ മൂല്യം. അപ്പൊ ശ്രവണ സ്ഥിരത എത്ര സെക്കൻഡ് ആണ്? 10/1 സെക്കൻഡ് ആണ്. അതായത് നമ്മളൊരു ശബ്ദം കേട്ടാലും 10/1 സെക്കൻഡ് സമയത്തേക്ക് അത് എവിടെ തന്നെ കാണും? നമ്മുടെ ചെവിയിൽ തന്നെ കാണും. നമ്മളൊരു ശബ്ദം കേൾക്കുന്നു, അത് എത്ര സമയത്തേക്ക് നമ്മുടെ ചെവിയിൽ തന്നെ കാണും? 10/1 സെക്കൻഡ് സമയത്തേക്ക് നമ്മുടെ ചെവിയിൽ തന്നെ കാണും. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഞാൻ അടുത്ത ആളെ പരിചയപ്പെടുത്തുകയാണ്. പ്രതിധ്വനി, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എക്കോ. പ്രതിധ്വനി അഥവാ എക്കോ. അപ്പൊ ഈ പ്രതിധ്വനി അഥവാ എക്കോ എന്താന്ന് നമുക്കറിയാം. അതായത് നമ്മളിപ്പോ ടൂർ ഒക്കെ പോകുന്ന സമയത്ത് നമ്മൾ എക്കോ പോയിന്റ് ഒക്കെ സന്ദർശിച്ചിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ മലയുടെ മുകളിൽ കയറി നിന്നിട്ട് നമ്മൾ ഒച്ചത്തിൽ കൂവും. ആ എക്കോ പോയിന്റിൽ പോയി നമ്മൾ ഒച്ചത്തിൽ കൂവുന്ന സമയത്ത് ആ കൂവുമ്പോൾ നമ്മൾ ആ ശബ്ദം കേൾക്കും. അല്പസമയം കഴിഞ്ഞ് നമുക്ക് വീണ്ടും ആ ശബ്ദം കേൾക്കാൻ സാധിക്കും. അങ്ങനെ അല്പസമയം കഴിഞ്ഞ് വീണ്ടും ആ ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ അതിനെയാണ് ഏത് പേരിട്ട് വിളിക്കുന്നത്? എക്കോ അഥവാ പ്രതിധ്വനി എന്ന് വിളിക്കുന്നത്. നമ്മൾ കേട്ട ശബ്ദം തന്നെ അല്പസമയത്തിന് ശേഷം വീണ്ടും കേൾക്കുകയാണ്. നമ്മൾ അതിനെ ഏത് പേരിട്ട് വിളിക്കുന്നു? പ്രതിധ്വനി അഥവാ എക്കോ എന്ന് വിളിക്കുന്നു. ഈ അല്പസമയം എന്ന് പറഞ്ഞതിന്റെ കാരണം നേരത്തെ പറഞ്ഞ ആളാണ്. 10/1 സെക്കൻഡ് സമയത്തേക്ക് ഈ ശബ്ദം എവിടെ തന്നെ ഉണ്ട്? നമ്മുടെ ചെവിയിൽ തന്നെ ഉണ്ട്. അപ്പൊ ഈ 10/1 സെക്കൻഡ് കഴിഞ്ഞ് വന്നാലേ നമുക്ക് എക്കോ ആയിട്ട് ഫീൽ ചെയ്യത്തുള്ളൂ. ഇല്ലെങ്കിൽ നേരത്തെ കേട്ട ശബ്ദത്തിന്റെ കൂടെ ഒരു മുഴക്കം പോലെയായിരിക്കും നമ്മൾ ഫീൽ ചെയ്യുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഈ 10/1 സെക്കൻഡ് കഴിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് എന്തായിട്ട് ഫീൽ ചെയ്യുന്നത്? എക്കോ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോ എങ്ങനെയാണ് ഈ എക്കോ കേൾക്കാൻ സാധിച്ചത് നമുക്ക് നോക്കാം. എങ്ങനെയാണ് എക്കോ കേൾക്കാൻ സാധിച്ചത്? സോ ഇപ്പൊ ഇതൊരു മലയുടെ മുകളിൽ നമ്മൾ കയറി നിൽക്കുന്നു, എക്കോ പോയിന്റ് ആണ്. അതിന്റെ മുകളിൽ നമ്മൾ കയറി നിൽക്കുന്നു എന്ന് വിചാരിക്കാം. അതിന്റെ മുകളിൽ നമ്മൾ കയറി നിന്നിട്ട് നമ്മൾ എന്തുണ്ടാക്കിയാണ്? സൗണ്ട്, ശബ്ദം ഉണ്ടാക്കിയാണ്. അങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്ന സമയത്ത് ശബ്ദം എന്ത് ചെയ്യുന്നു? നമ്മൾ ആ ശബ്ദം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അത് കേൾക്കും. അങ്ങനെ ഈ ശബ്ദം എന്ത് ചെയ്യുകയാണ്? ഈ ശബ്ദം ഇങ്ങനെ സഞ്ചരിച്ച് വരികയാണ്. ഈ ശബ്ദം ഇങ്ങനെ സഞ്ചരിച്ചു വന്നപ്പോൾ ശബ്ദത്തിന് ഏതെങ്കിലും ഒരു തടസ്സത്തെ നേരിടേണ്ടി വരും. ഏതെങ്കിലും ഒരു തടസ്സം. അപ്പൊ ഈ തടസ്സത്തിൽ പോയി തട്ടിയിട്ട് ശബ്ദം എന്ത് ചെയ്യും? ഈ തടസ്സത്തിൽ പോയി തട്ടിയിട്ട് ഈ ശബ്ദം എന്ത് ചെയ്യും? തിരിച്ചു വരും. പോയി തട്ടിയിട്ട് ശബ്ദം എന്ത് ചെയ്യും? തിരിച്ചു വരും. അങ്ങനെ ശബ്ദം പോയി തട്ടിയിട്ട് എന്ത് ചെയ്യാണ്? തിരിച്ച് വീണ്ടും നമ്മളടുത്തേക്ക് വരികയാണ്. അങ്ങനെ വരുന്നത് കൊണ്ടാണ് നമുക്ക് എന്ത് കേൾക്കാൻ സാധിക്കുന്നത്? എക്കോ അഥവാ പ്രതിധ്വനി കേൾക്കാൻ സാധിക്കുന്നത്. അങ്ങനെ എക്കോ കേൾക്കണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം 10/1 സെക്കൻഡ് സമയത്തേക്ക് നമ്മുടെ ചെവിയിൽ തന്നെ ഈ ശബ്ദം ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞേ വരാവും. അങ്ങനെ അത് കഴിഞ്ഞു വരണമെന്നുണ്ടെങ്കിൽ ഈ ശബ്ദത്തിന്റെ സ്രോതസ്, ഞാനാണ് സ്രോതസ്, അല്ലെങ്കിൽ ആ കൂവിയാളാണ് സ്രോതസ് എന്ന് പറയുന്നത്, ശബ്ദത്തിന്റെ സ്രോതസ്സും അത് കണക്കിന് തടസ്സവും തമ്മിൽ 17 മീറ്ററിൽ കൂടുതൽ അകലം ഉണ്ടായിരിക്കണം. അപ്പൊ എക്കോ കേൾക്കണമെങ്കിൽ ശബ്ദ സ്രോതസ്സും തടസ്സവും തമ്മിൽ എത്ര മീറ്ററിൽ കൂടുതൽ അകലം ഉണ്ടായിരിക്കണമെന്ന് ചോദിച്ചാൽ 17 മീറ്ററിൽ കൂടുതൽ അകലം ഉണ്ടായിരിക്കണം. എന്നാലേ ഈ ശബ്ദം പോയിട്ട് 10/1 സെക്കൻഡിന് ശേഷം തിരിച്ചു വരത്തുള്ളൂ. അങ്ങനെ 10/1 സെക്കൻഡിന് ശേഷം തിരിച്ചു വന്നാലേ നമുക്ക് അതിനെ എന്തായിട്ട് കേൾക്കാൻ സാധിക്കത്തുള്ളൂ? എക്കോ ആയിട്ട് കേൾക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഈ പ്രതിധ്വനി കേൾക്കുന്നതിന്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ എന്ത് പറയും? പ്രതിധ്വനി കേൾക്കുന്നതിന്റെ കാരണം ശബ്ദത്തിന്റെ പ്രതിപതനമാണ്, റിഫ്ലക്ഷൻ ആണ്. ശബ്ദത്തിന്റെ പ്രതിപതനമാണ് നോക്കിയേ, നമുക്ക് ഇങ്ങനെ പറയാൻ സാധിക്കും. എക്കോ ശബ്ദ പ്രതിപതന ഫലമായി ശ്രവിച്ച ശബ്ദം തന്നെ അല്പസമയത്തിന് ശേഷം വീണ്ടും കേൾക്കുമ്പോൾ നമ്മൾ അതിനെ ഏത് പേരിട്ട് വിളിക്കുന്നു? എക്കോ അഥവാ പ്രതിധ്വനി എന്ന് വിളിക്കുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഈ എക്കോയെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു ശബ്ദത്തെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര് എക്വസ്റ്റിക്സ് എന്നാണ്. ACOUSTICS. ശബ്ദത്തെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്? എക്വസ്റ്റിക്സ് എന്നാണ്. എന്നാൽ എക്കോ ശബ്ദത്തെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര് എക്വസ്റ്റിക്സ് എന്നാണ്. എന്നാൽ എക്കോ അഥവാ പ്രതിധ്വനിയെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര് കാറ്റക്കോസ്റ്റിക്സ് എന്നാണ് കേട്ടോ. ഒരു കാറ്റും കൂടി ഇട്ടു കൊടുത്തങ്ങ് വായിച്ചാൽ കാറ്റക്കോസ്റ്റിക്സ് എന്ന് പറയും, അല്ലെങ്കിൽ കാറ്റഫോണിക്സ് എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ എക്കോയെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്? കാറ്റക്കോസ്റ്റിക്സ് അഥവാ
കാറ്റഫോണിക്സ്. ശബ്ദത്തെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര് എന്താണ്? എക്വസ്റ്റിക്സ്. പ്രതിധ്വനി അഥവാ എക്കോയെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര് കാറ്റക്കോസ്റ്റിക്സ് അഥവാ കാറ്റഫോണിക്സ്. എക്കോ കേൾക്കണമെന്നുണ്ടെങ്കിൽ ശബ്ദം പത്തിലൊന്ന് സെക്കൻഡ് കഴിഞ്ഞു വരണം. അങ്ങനെ പത്തിലൊന്ന് സെക്കൻഡ് കഴിഞ്ഞു വരണമെന്നുണ്ടെങ്കിൽ ശബ്ദ സ്രോതസ്സും തടസ്സവും തമ്മിലുള്ള അകലം എത്ര മീറ്ററിൽ കൂടുതലായിരിക്കണം? 17 മീറ്ററിൽ കൂടുതലായിരിക്കണം. അങ്ങനെ 17 മീറ്ററിൽ കൂടുതലാണെങ്കിൽ നാം ശ്രവിച്ച ശബ്ദം തന്നെ അല്പസമയത്തിന് ശേഷം വീണ്ടും കേൾക്കുവാൻ സാധിക്കും. നമ്മൾ ഈ പ്രതിഭാസത്തെയാണ് ഏത് പേരിട്ട് വിളിക്കുന്നത്? പ്രതിധ്വനി അഥവാ എക്കോ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇന്ന് പറഞ്ഞ ടോപ്പിക്കുകൾ, നമ്മൾ ശബ്ദ സവിശേഷതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആദ്യം ഡിസ്കസ് ചെയ്തു. ശബ്ദ സവിശേഷതയുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രുതി എന്താണെന്ന് പരിചയപ്പെട്ടു. അതുപോലെ തന്നെ ഉച്ചത എന്താണെന്ന് പരിചയപ്പെട്ടു. ഗുണം എന്താണെന്ന് പരിചയപ്പെട്ടു. ദെൻ ശബ്ദ പ്രതിപദനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രതിധ്വനി പരിചയപ്പെട്ടു. ദെൻ അനുരണനവും അതിനൊക്കെ തന്നെ അനുനാദവും ഒക്കെ നമുക്ക് ഇനി പഠിക്കാനുണ്ട്. അനുരണനവുമായി ബന്ധപ്പെട്ട് ആ പേരുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരാളുണ്ട്, അനുനാദം എന്ന് പറയുന്ന, റെസൊണൻസ് എന്ന് പറയുന്ന ഒരാളെ കൂടെ നമുക്ക് പരിചയപ്പെടാനുണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാംസ് ഒക്കെ എഴുതാൻ സാധിക്കട്ടെ, വലിയ വലിയ ഉയരങ്ങളിലൊക്കെ എത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. താങ്ക് യു. താങ്ക് യു ഓൾ.